സംഖ്യകളോടാണേ ഞാനങ്ങനെ പൊതുവെ ഒരു വീഡിയോസും ചെയ്യാതാ. ഒരു പാർട്ടിയുടെ കാര്യത്തിൽ ഒന്നിലും ഡൽഹി ജന്തർ മന്ദറിലെ പ്രൊട്ടസ്റ്റിനെ സപ്പോർട്ട് ചെയ്യുന്ന പറഞ്ഞിട്ട് ഞാനിട്ട് പോസ്റ്റുകൾക്ക് താഴെ വന്ന് കുറെ തൊലിഞ്ഞ കമന്റുകൾ ഇട്ടിട്ട് മെസ്സഞ്ചറിൽ വന്ന് എന്റെ തള്ളയ്ക്ക് ഫേക്ക് ആടി വിളിച്ച നാടുകളോടാ പറയാനുള്ളത്. അപ്പൊ നാട്ടിലെ ഒറ്റൊരുത്തം വീട്ടിലടിപ്പിക്കാറുള്ള സമയത്തും എന്റെ വീട്ടിൽ എന്റെ അമ്മ നിനക്കൊക്കെ ആഹാരം വിളമ്പി തന്ന നാടുകളാണ് ഈ പരിപാടി ചെയ്യുന്നത് എനിക്ക് നല്ലപോലെ അറിയാം. മനസ്സിലായോ? അതിനുള്ള ഒന്നുമില്ലെങ്കിലും നേരായിട്ടുള്ള അടിയിൽ വന്ന് സംസാരിക്കാനുള്ള ബോധമെങ്കിലും കാണിക്കണം. പിന്നെ മറ്റുള്ളവന്മാരത് അറ്റ്ലീസ്റ്റ് അവിടെ എന്താ നടക്കുന്നതെന്നുള്ള മനസ്സിലാക്കാനുള്ള ബോധം നീ കാണിക്കും. അവിടെ പ്രതിഷേധിക്കുന്ന എന്ത് കാര്യമില്ലാതെ എത്ര കൊച്ചുങ്ങൾ ആത്മഹത്യ നിനക്കൊക്കെ അറിയാമോ? ആണി അടിച്ച് ലാത്തി കൊണ്ട് പിള്ളേരൊക്കെ ശരീരം അടിച്ച് കിഴിക്കുക. നീയൊക്കെ കണ്ടായിരുന്നോ? മാടിനെ അടിക്കുന്ന പോലെ പിള്ളേരെ അടിക്കുന്നത്. നിന്റെയൊക്കെ പാർട്ടിനെ സപ്പോർട്ട് ഇല്ലെങ്കിൽ രാജ്യദ്രോഹിയും ദേശവിരുദ്ധനോ എന്ത് കോപ്പിന് എന്ന് മുതല് നീയൊക്കെ ഭരിക്കാൻ തുടങ്ങിയ പോലെയാണോ ഇന്ത്യ ഉണ്ടായത്? ഇവിടെ എല്ലാ ആളുകളുടെയും ചോരയും ചൂടുകൊണ്ടാ അതിനകത്ത് ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തിനകത്ത്. മനസ്സിലായോ? ഇന്ത്യയൊക്കെ മാത്രമല്ല, നീയൊക്കെ വേറെ തൊലിപ്പന്മാർ ഇറങ്ങിയേക്കുന്നത്.